എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. അതിന് ഞാനിവിടെ 1.25 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി നമുക്ക് കളർ കിട്ടാൻ കാശ്മീരി ചില്ലിയാണ് നല്ലത്. ചില്ലി ചിക്കന് അധികം എരിവൊന്നും വേണ്ടല്ല, അത് കാരണം 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി നമുക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ചിക്കനെ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുനാരങ്ങ നീര് ഇല്ലെങ്കിൽ 1 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഡ്രൈ ആയിട്ടാണ് കിട്ടേണ്ടത്. കാരണം നന്നായിട്ടൊന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനുമൊക്കെ ഉള്ള വെള്ളം ശരിക്കും നമുക്കൊന്ന് പിടിച്ചു കിട്ടും. അതുപോലെ തന്നെ അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നാലാണ് അരപ്പൊക്കെ അതുമ്പോൾ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, ഒരു ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഓരോന്നായിട്ട് പെറക്കിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. നമുക്കൊന്ന് ഒരു വശം റെഡി ആയിട്ടുണ്ട്, നമുക്കൊന്ന് മറച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ശരിക്കും ഒരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരി നമുക്ക് അടുത്ത ട്രിപ്പ് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ചില്ലി ചിക്കന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള വലുതായിട്ട് കണ്ടിച്ചത്, ഒരു ക്യാപ്സിക്കും, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4 വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കാശ്മീരി ചില്ലി പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 100 ml വെള്ളത്തിൽ 1/2 സ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത ഓയിൽ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കണേ. 2 ടേബിൾ സ്പൂൺ ഓയിലിനകത്തോട്ട് ചെറു പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക, ഒന്ന് വാടി വരണ വരെ. നമുക്ക് മുരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ സവാള ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, സവാള ഒന്ന് വാടി കിട്ടണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടാണ് എപ്പോഴും ചെയ്യണത്. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ കാശ്മീരി ചില്ലി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ശരിക്കൊന്ന് വാടി കിട്ടുന്ന സമയത്ത് ഇതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കണം. ടൊമാറ്റോ സോസിൻ്റെ ഒരു ഇത് മയം മണം കിട്ടും നമുക്ക്. ഒന്ന് വാടിക്കിട്ടുന്ന സമയത്ത് വേണം നമ്മൾ സോയാ സോസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി സോയാ സോസും ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിയുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കത്തിന് അധികം വേവില്ല, ഒരു കുറച്ച് നേരം ഒരു 10 സെക്കൻഡോളം നമുക്കൊന്ന് ഇളക്കിയാൽ മതി. അധികം നേരം വെച്ച് കഴിഞ്ഞാൽ ക്യാപ്സിക്കം വെന്ത് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി പേസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് ഒരു കളറ് നമുക്ക് കിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരേണ്ട വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കണ ചിക്കൻ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ശരിക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ തീ കുറച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്യണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന
കോൺഫ്ലവർ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അതായത് നന്നായിട്ട് തിക്ക്, നമ്മൾ അധികം ഗ്രേവി ഇല്ലാതെയാണ് ഞാൻ ചെയ്യണത്. ഗ്രേവി അധികം വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ കൂട്ടാം. കോൺഫ്ലവർ ഒരു മുക്കാൽ സ്പൂണും വെള്ളം അധികമായിട്ടൊന്ന് കൂട്ടിയെടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല ഗ്രേവി ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ അധികം ഗ്രേവി ആയിട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ചില്ലി ചിക്കൻ ശരിക്കും നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഡിഷിലോട്ട് പകർത്താം, സർവിങ് ഡിഷിലോട്ട് പകർത്താം. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ വിധത്തിലൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്നെ അറിയിക്കുകയും വേണം. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.